ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും ജിൻഷാസ് വേൾഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ സൂപ്പ് വീഡിയോ ആയിട്ടാണ്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ്റെ കഷ്ണത്തിലിട്ടാൽ ബോയിൽ ചെയ്യാനുള്ള കുറച്ച് വാട്ടർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണ് പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കനിൽ നിന്ന് നന്നായിട്ട് ഇതിൻ്റെ സോക്ക് വാട്ടറൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. അതുവരെ ഒന്നും കൂടെ വേവിച്ചെടുക്കാം. ഇനി ചിക്കൻ പീസസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. എന്നിട്ട് ഈ വാട്ടർ ഒന്ന് അരിച്ചെടുക്കാം. എടുത്തിട്ട് വരാം. ചിക്കൻ സോക്ക് വാട്ടറിലേക്ക് നമുക്കിനി വെജിറ്റേറിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓണിയൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കോൺഫ്ലവറും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ വെജിറ്റേറിയനും ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് നേരത്തെ ബോയിൽ ചെയ്ത് വെച്ച ചിക്കൻ പീസസ് ചെറുതായിട്ട് പിച്ചി ഇട്ട് കൊടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലായിട്ട് നമുക്ക് കോൺഫ്ലോറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ എടുക്കാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലായിട്ട് എഗ് വൈറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലായിട്ട് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്കിത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് ചൂടോടെ തന്നെ കഴിക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പം നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ പുതിയ വീഡിയോകളായിട്ട് വരും. അതുവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.